ശ്രീ മോഹനകൃഷ്ണൻ കാലടിയുടെ ഓണപ്പിറ്റേന്ന് എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലുന്നത്. ഓണത്തിനെ പറ്റി ഇത്തവണ ഞാനൊരു 4 വരി കുറിച്ചു, വേറെ ഒരാളെയും കാട്ടിടാതെ കാറ്റിൻ്റെ കയ്യിൽ കൊടുത്തയച്ചു. കാറ്റതിൽ നിന്നൊരു വാക്കെടുത്ത് വാടിയ തുമ്പയിൽ ചേർത്തു വച്ചു. തുമ്പത്തലപ്പൊരു തുമ്പിയായി തേൻ കല്ലെടുത്ത് തിരക്കിലായി. മറ്റൊരു വാക്ക് തിരഞ്ഞെടുത്ത് മുക്കുറ്റി തയ്യൻ വിരലിലിട്ടു. മുക്കുറ്റിയാകെ തരിച്ചുപോയി, ചുറ്റും ഇളം വെയിൽ നാണമാളി. മറ്റൊരു വാക്ക് ജപിച്ചെടുത്ത് 100 പകുത്തിട്ടിനം തിരിച്ച്. കോളാമ്പി താമര ശംഖുപുഷ്പം പിച്ചകം ചേമന്തി ചെമ്പരുത്തി. കൃഷ്ണ കിരീടം ഒടിച്ചു കുത്തി തെച്ചി ചിലന്നി എരുക്കുനെല്ലി. ഇങ്ങനെ ഓരോ മറന്ന പേരിൽ നിന്നുറങ്ങും ചെടികൾക്കു ചാരെ മിണ്ടാതെ ചെന്നൊരു നുള്ളെടുത്ത് കണ്ണിലോ കയ്യിലോ കോർത്തുപാറി. ഞെട്ടിയുണർന്നൊരു സസ്യജാലം വിസ്മയപ്പെട്ടു വിടർന്നു നിൽക്കെ. മറ്റൊരു വാക്കിൽ നിലാവൊരുക്കി, മറ്റൊന്നിലൂഞ്ഞാലു വള്ളി തൂക്കി. എന്നിട്ടും ബാക്കിയാം വാക്കെടുത്ത് പുല്ലിനും പൂച്ചയ്ക്കും സദ്യയൂട്ടി. പിന്നെയാം ബാക്കിയാം വാക്കെടുത്ത് ചിങ്ങപ്പെരുമാൾക്കു കാഴ്ച വച്ചു. അപ്പോഴും കാറ്റിൻ സുഗന്ധമായി തൊട്ടാലലിയുന്നൊരീണമായി. വിട്ടുപോകാത്ത വിഷാദമായി ചുറ്റിത്തിരിയുന്നൊരൊറ്റ വാക്ക്. ഓണം കഴിഞ്ഞുവെന്നോർത്തിടാതെ നിന്റെ പടിക്കലും വന്നു വീഴും. ഇഷ്ടമാകാതിരിക്കില്ല എന്ന് തെറ്റുറപ്പിൽ മുളയിട്ടു പൂക്കും. എത്രമേൽ വൈകി കിടന്നതാട്ടെ, എത്ര തിരക്കുകൾ കാവലാട്ടെ. നീ അതിൽ നിന്നൊരു നോക്കിയെടുത്ത് പൂക്കളം പോലൊന്നു തീർത്തിടണേ. എത്രമേൽ വൈകി കിടന്നതാട്ടെ, എത്ര തിരക്കുകൾ കാവലാട്ടെ. നീ അതിൽ നിന്നൊരു നോക്കിയെടുത്ത് പൂക്കളം പോലൊന്നു തീർത്തിടണേ. പൂക്കളം പോലൊന്നു തീർത്തിടണേ. നന്ദി, നമസ്കാരം.